ഹായ്, ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ഷവർമയുമായിട്ടാണ്. നിങ്ങൾ പുറത്തുനിന്നൊക്കെ ഇപ്പോൾ ഷവർമ പോലുള്ള സാധനങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര പേടിയല്ലേ? എന്നാലോ ഇഷ്ടത്തിന് ഒട്ടും കുറവില്ല. അപ്പം നമുക്ക് വീട്ടിലൊരു അടിപൊളി ഷവർമ, അതും കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലൊന്നും ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ അതിലേക്ക് കടക്കും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഷവർമയുടെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ചിക്കൻ്റെ പകുതി എല്ലില്ലാത്ത കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തതാണ്. ഒരു ചെറിയ കഷ്ണം സവോള ചെറുതാക്കി അരിഞ്ഞത്, ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത്, തൈര് 1/4 ടീസ്പൂണ്, ഓയിൽ ആവശ്യത്തിന്, കാബേജ് ചെറുതാക്കിയിട്ട് അരിഞ്ഞതാണ് ഒരു ചെറിയ കഷ്ണം, ഇനി 1 ടീസ്പൂണ് ഇഞ്ചി ചതച്ചതും അതുപോലെ തന്നെ 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും, ഇനി ഒരു ചെറിയ കഷ്ണം ചെറുനാരങ്ങയും, ലെറ്റ്യൂസ് ഇത് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യണം നമുക്ക്, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, 1 ടീസ്പൂണ് മുളകും പൊടി, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി. പിന്നെ അതിലേക്ക് പിക്കിൾ വേണം, ഉപ്പിലിട്ടത്, അപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ട്. ചെറിയ കുബൂസ് ഇല്ലെങ്കിൽ ചപ്പാത്തി എടുത്താലും മതി. പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഷവർമ ഉണ്ടാക്കാൻ വേണ്ടത്. അപ്പോൾ ഇനി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് ഒരു പാത്രത്തിൽ ചിക്കൻ എടുക്കുക. ഇനി ഈ ചിക്കനിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പൊടികൾ ഓരോന്നായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം മുളകും പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ച് ചെറുനാരങ്ങ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ എടുത്തു വെച്ചിട്ടുള്ള തൈരും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി എല്ലാം കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ചിക്കനിലേക്ക് മസാല പിടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രഞ്ച് ഫ്രൈസ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും മാറ്റാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡായിട്ടുണ്ട് ചിക്കൻ്റെ, നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ 2 സൈഡും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിൽ നിന്നും മാറ്റാം. നമ്മുടെ ഈ ചിക്കൻ ഒരു ചുട്ടൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചിരട്ട കത്തിച്ചെടുക്കുകയാണ്. പിന്നെ ചാർക്കോളാണെങ്കിലും കത്തിച്ചെടുത്തിട്ട് ചെയ്താൽ മതി. ചിരട്ട കത്തിപ്പിടിച്ചപ്പോൾ അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്തിന് ഒരു മൂടി വെച്ചിട്ട് അടച്ചു വെച്ച് കൊടുക്കുക. സ്മെല്ല് ആ ചിക്കനിലേക്ക് പിടിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ ഷവർമക്ക് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു 5 മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി.
ഇനി ഇത് നമുക്ക് ചെറിയ പീസാക്കിയിട്ട് ഇടാം. ഷവർമയിൽ ചെറിയ പീസായിട്ടാണല്ലോ ചിക്കൻ ഉണ്ടാവുക, അതേപോലെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചിക്കൻ നമുക്ക് ഷവർമക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ഗാർലിക് സോസ് അല്ലെങ്കിൽ തൂമ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വെളുത്തുള്ളി 3 ചെറുതാക്കി കഷ്ണാക്കിയത്, പിന്നെ കുറച്ച് ചെറുനാരങ്ങയുടെ നീര്, അതുപോലെ 2 കോഴിമുട്ടയുടെ വെള്ള ഭാഗം, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇനി ഇതൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കുക. ഇതിലേക്ക് കട്ടി കൂട്ടാനായിട്ട് കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് കട്ടിയായിട്ടില്ല, അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാം. പാകത്തിന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും, അതുപോലെ പുളി കുറവുണ്ടെങ്കിൽ കുറച്ച് ചെറുനാരങ്ങയുടെ നീരും ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഇനി കട്ടി വേണമെങ്കിൽ കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചിട്ട് ഒന്നുകൂടി അടിച്ചെടുത്താൽ മതി. ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കാബേജ് ചെറിയ കഷ്ണങ്ങളായത്, അതുപോലെ ചെറിയ കഷ്ണമാക്കിയിട്ടുള്ള തക്കാളി, ചെറിയ കഷ്ണമാക്കിയിട്ടുള്ള സവോള, പിന്നെ ലെറ്റ്യൂസും ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഗാർലിക് സോസ്, തൂമും ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കൂട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. അപ്പോൾ ഇനി ഇവിടെ മയോണീസ് ഒന്നും ചേർക്കണില്ല, ഞാൻ തൂമിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഷവർമക്ക് നല്ല ടേസ്റ്റാണ്. ഉപ്പിലിട്ട ക്യാരറ്റ്, കുക്കുംബറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അതെല്ലാം കൂട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചെറുതാക്കി കഷ്ണാക്കിയിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. ഷവർമയിലേക്ക് ആവശ്യമായിട്ടുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുബൂസിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള തൂമ് ചേർത്ത് കൊടുക്കുക. കുബൂസൊന്നും വീട്ടിലില്ലെങ്കിൽ ചപ്പാത്തി കൊണ്ട് നമുക്ക് ഷവർമ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ കുബൂസാണ് ഷവർമക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഷവർമയുടെ മിക്സ് ചേർത്ത് കൊടുക്കുക. വെജിറ്റബിളിൻ്റെ മിക്സും അതുപോലെ തന്നെ ചിക്കൻ്റെ മിക്സും അതുപോലെ ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ ഈ കുബൂസിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഷവർമ റെഡി ആയിട്ടുണ്ട്. ഇനി പുറത്തുനിന്നൊന്നും നമ്മൾ പേടിച്ചിട്ട് കഴിക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലുള്ള റെസിപ്പികളുമായി വീണ്ടും കാണാം.